ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തേർഭവതി നഷ്ടകി മൂകം കരോതി വാചാരം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സഭാന്തികം. വന്ദേഹം ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശ. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांता नमस्तते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतिनां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वदेवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम राम हरे हरे, हरे कृष्ण. प्रभुपाद की जय, गुरुदेव की जय, आनंद गौड़ वैष्णव भक्त की जय. हरे कृष्ण. ओम नमो भगवते वासुदेवाय. പതിനൊന്നാമത്തെ ശ്ലോകമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഇതോടുകൂടി കഴിയും. 11ാമത്തെ ശ്ലോകം ലാസ്റ്റ് ആണ് ഉപദേശാമൃതത്തിന്റെ. ഹരേഷ്, നിങ്ങളെല്ലാവരും ഇന്നലെ ഏകദേശം എടുത്തല്ലോ അല്ലേ? പാരായണമൊക്കെ ചെയ്തല്ലേ ഇന്നലെ?
നിങ്ങൾ ചെയ്യാറുള്ളതല്ലേ? നിങ്ങൾ കാലത്ത് തന്നെ ചെയ്യും അല്ലേ? പ്രഭുജി ഹരേ കൃഷ്ണ. 5 മണിക്ക് തുടങ്ങും. 5 മണിക്കാണ് തുടങ്ങും അല്ലേ? ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. 11ാമത്തെ ശ്ലോകം. കൃഷ്ണാശേജോ പ്രണയവസതി പ്രേയസിഭോ വിരാധാ കുണ്ടം ചാസ്യ മുനിവിരവിദസ്സേ തദേക്കേവ വിദായിനി വിദായി യത് പ്രേഷ്ടരേഭ്യ അമല സുലഭം കിം പുനർഭക്തിഭാജം തത് പ്രമേദം സകൃദഭിസരാ സാതുരാവിഷ്ടകരോതി. അതിലെ ഭാവാർത്ഥം പരിഭാഷ പറയുന്നത്, വ്രജഭൂമിയിൽ ഇഷ്ടപ്പെട്ട ഒരു ഒട്ടു വളരെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേകം ഗോപികമാരും ഉണ്ടായിരിക്കെ അവരെല്ലാക്കാളും കൃഷ്ണന് പ്രേമഭാവം ചേർന്ന് നിശ്ചയമായ രാധാറാണി തന്നെയാണ്. മഹർഷിമാർ അതേപോലെ തന്നെ അവളുടെ സരസിനെ എല്ലാ വിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ശ്ലോകം പറഞ്ഞത് രാധാകുണ്ഡത്തിനെ പറ്റിയിട്ടാണ് കൂടുതലും പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാധാറാണിയാണ് ഏറ്റവും പ്രിയപ്പെട്ടെന്ന് ഭഗവാൻ ഭഗവാനും പറയണ. പക്ഷെ എന്താണ്, സരസ് അതിനേലും പ്രിയപ്പെട്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് സരസിനെ എല്ലാ വിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അപ്പൊ ഏറ്റവും പ്രിയപ്പെട്ടതാണ് രാധാറാണി. അതേപോലെ തന്നെ സരസും അതേപോലെ തന്നെ പ്രിയപ്പെട്ടതാണെന്നാണ് പറയുന്നത്. അപ്പൊ എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും രാധാഗുണം സുലഭമായി പ്രാപിക്കാൻ സാധ്യമല്ല. അങ്ങനെ ഇരിക്കെ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യം തന്നെ. ഈ പുണ്യതരത്തിൽ ഒരു തവണ സ്നാനം ചെയ്യുന്ന വിശുദ്ധമായി കൃഷ്ണപ്രഭം ജാഗരൂകമായി തീരും. അപ്പൊ രാധാകുണ്ഡത്തിന്റെ പ്രത്യേകതയാണ് ഇത് പറയുന്നത്. രാധാകുണ്ഡത്തിൽ ഒരു പ്രാവശ്യം സ്നാനം ചെയ്താൽ തന്നെ, അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു വരുന്നതും ചൈതന്യ മഹാപ്രഭു വന്നിട്ട് അവിടെ ആ സരസില് തീർത്ഥം സ്നാനം ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് രാധാകുണ്ഡം. കാരണം ശുദ്ധ ഭക്തർക്ക് അത് ശരിക്കും മനസ്സിലാവും, അല്ലാത്തവർക്ക് അത് ദുഷ്പ്രാപ്യം തന്നെയാണെന്ന് പറഞ്ഞു. അവർക്കൊന്നും മനസ്സിലാവുകയില്ല. കാരണം എന്ന് വെച്ച് ഞാൻ അത് പറഞ്ഞു, പ്രഭാസ്വാമി തന്റെ ശിഷ്യന്മാരായിട്ട് വന്ന സമയത്ത് സാധാരണ ഇംഗ്ലീഷുകാരെ ഇതെന്ന് വെച്ച് വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവര് ആകെ ഇതായിരിക്കുമല്ലോ. അപ്പൊ പറയുന്നുണ്ട്, ഇത് രാധാകുണ്ഡമാണ്, നിങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും ഭക്തിയോട് തന്നെ വേണം രാധാകുണ്ഡത്തിനെ കാണാൻ എന്ന് പറയുന്ന ഒരു രംഗം പറയുന്നുണ്ട്. അപ്പൊ അതില് ആ ഭക്തന്മാർക്ക് മാത്രമേ അത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അത് കറക്റ്റ് അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, സ്ഥാനത്ത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിശുദ്ധ പ്രേമം കൂടിക്കൊണ്ടിരിക്കുക, പ്രേമത്തിലേക്ക് അവർക്ക് ഉയർച്ച ലഭിച്ചു. അത്രയും പവിത്രമാണ് രാധാകുണ്ഡം എന്ന് പറഞ്ഞത്. രാധാകുണ്ഡം ഇത്ര ഉത്കൃഷ്ടമാകാൻ കാരണം അത് കൃഷ്ണന്റെ പ്രേമഭാജന രാധാദേവിയുടെ ആയതുകൊണ്ടാണ്. അപ്പൊ രാധാദേവിയുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലും അതെന്താണ്, അത് ഭഗവാന് അത്രയും പ്രേമഭാജമായിരിക്കും. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മള് രാധാറാണിനെ നമ്മുടെ മന്ത്രത്തിൽ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ രാധാറാണിക്ക് ആരെയാണ് ഇഷ്ടം, ആ വ്യക്തിനെ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാൻ ഇഷ്ടപ്പെടും. അതാണ് ഞാൻ പറഞ്ഞത്. നോർത്ത് ഇന്ത്യൻസിലെ പ്രത്യേക ക്ഷേത്രങ്ങളിലൊക്കെ പോയി രാധേ രാധേ രാധേ, കാരണം രാധയ്ക്ക് അതിനുള്ള കഴിവുണ്ട്, കാരണം ഭഗവാനെ കണക്ട് ചെയ്യാൻ എന്നുള്ള രീതിയിൽ. അതാണ് ഹരേ കൃഷ്ണ മന്ത്രത്തിൽ ഹരേ എന്നുള്ള മന്ത്രത്തിൽ ഹരേ എന്നുള്ള ശബ്ദം തന്നെ രാധാറാണിയുടെ ശബ്ദമാണ്. അപ്പൊ അതാണ് അതിൽ പറയുന്നത്. കൃഷ്ണ സേവനത്തിന് മുഴുകിയിട്ടുള്ള ഭക്തി ശിരോമണികൾക്കും പോലും രാധാകുണ്ഡത്തിൽ എളുപ്പത്തിൽ പ്രാപ്യമല്ല. അപ്പൊ കൃഷ്ണ സേവനം ഭക്തന്മാർക്ക് തന്നെ രാധാകുണ്ഡം എളുപ്പത്തിൽ പ്രാപ്യമല്ല, അത്രയും ഇതാണ്. അപ്പൊ രാധാറാണിയുടെ എന്തെങ്കിലും ഒരു വസ്തു എന്ന് പറഞ്ഞത് അത് ഭഗവാന് അത്രയും പ്രിയപ്പെട്ടതായിരിക്കും. അതാണ് രാധാറാണിയുടെ ഭക്തന്, അതാണ് അവരായ രീതിയിൽ അങ്ങനെ വന്നത് തന്നെ. രാധാറാണിയുടെ ഭക്തന് ഭഗവാന് പ്രിയപ്പെട്ടതായിരിക്കും. അതാണ് രാധേ രാധേ എന്ന് പറയുന്നതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. രാധകുണ്ഡത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താൽ അയാൾക്ക് ഗോപികന്മാരുടെ പോലുള്ള വിശുദ്ധ കൃഷ്ണപ്രഭം അവനിൽ പ്രത്യക്ഷമാകും. വീണ്ടും അതേപോലെ തന്നെ ഇപ്പൊ ഗംഗാനദിയിൽ നമ്മൾ സ്നാനം ചെയ്ത് കഴിഞ്ഞ് നമ്മളെ പാപങ്ങളെല്ലാം മാറിപ്പോകുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ രാധാകുണ്ഡത്തില് സ്നാനം ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു തവണത്തിൽ സ്നാനം ചെയ്താൽ ആ വ്യക്തിക്ക് കൃഷ്ണപ്രേമം അവനിൽ പ്രത്യക്ഷമാകും. അത്രയും ഇമ്പോർട്ടൻസ് ആണ് രാധാകുണ്ഡത്തിനുള്ളത്. അത് പക്ഷെ ഇപ്പൊ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ, പ്രാക്ടിക്കലായിട്ട് നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്ര അത് ഫീൽ ഒന്നും ചെയ്യില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു കുളം പോലൊക്കെ നമുക്ക് തോന്നാം, പോയിട്ടുള്ളവർക്ക് അറിയാം. പക്ഷെ അത് ഭക്തിയോട് കാണുമ്പോഴാണ് അതിനെ ഏറ്റവും ലെവലിൽ കാണാൻ പറ്റുള്ളൂ.
അല്ലാത്തിടത്തോളം കാലം അതായത് സാധാരണ ഒരു കുളം പോലെ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലുള്ളവർ പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. പക്ഷെ അതിന്റെ മഹാത്മ്യം ശരിക്കും അത് നമ്മൾ പറയുന്നത് എപ്പോഴും നമ്മൾ പോകുമ്പോൾ എപ്പോഴും തീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പോകുമ്പോൾ എപ്പോഴും ആചാര്യന്മാരെ കൂടെ പോകണമെന്ന് പറഞ്ഞു അതിന്റെ മഹാത്മ്യം പറഞ്ഞു തരുമ്പോഴാണ് നമുക്ക് അതിനെപ്പറ്റി ശരിക്കും മനസ്സിലാവുള്ളൂ. കൃഷ്ണന്റെ ദിവ്യലോകമായ വൃന്ദാവനത്തിൽ തിരിച്ചെല്ലാൻ ആഗ്രഹിക്കുന്ന ജീവന്മാർ രാധകുണ്ഡത്തിൽ പാർക്കുകയും രാധാറാണിയുടെ വിശ്വസദാസികളെ ആശ്രയം നേടി നിരന്തരം കൃഷ്ണ സേവനത്തിൽ മുഴുകണം. അപ്പൊ അതിന് പറയണത് കാരണം ലോകത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവർ അവിടെ പാർക്കുകയും രാധാറാണിയുടെ ദാസിമാരെ ആശ്രയം നേടി നിരന്തരം. അപ്പൊ രാധാറാണിയുടെ ആശ്രയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗോപികന്മാരെന്ന് പറയാം. ഗോപികന്മാരെ പോലെ തന്നെയാണ് പിന്നെ പറഞ്ഞ അതിന്റെ അടുത്ത ലെവലിൽ നിന്നാണ് ആ മഞ്ചേരികൾ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ 2-3 ലെയർ ഉണ്ട്. ആദ്യം തന്നെ പറയുന്നത് ശരിക്കും അഷ്ടസഖികള്, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സഖിമാര് വരുന്നത്, പിന്നെ വേണം മഞ്ചേരികൾ. അപ്പൊ അങ്ങനെ ഒരു കംപ്ലീറ്റ് ഒരു രീതിയാണ്. ഗോപികന്മാരെന്ന് പറഞ്ഞാൽ ജനറൽ അല്ല, അതിൽ തന്നെ പല പല ലെവലുകളുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും പറയുന്നത് രാധാറാണിയുടെ വിശിഷ്ട ദാസിമാരെ ആശ്രയം നേടി നിരന്തരം കൃഷ്ണ ശ്രവണത്തിൽ മുഴുകണം. കാരണം നാരദനെയും സഹാനെയും പോലുള്ള മഹർഷിമാർക്കും മഹാഭക്തന്മാർക്ക് രാധകുണ്ഡത്തിൽ സ്നാനം ചെയ്യുന്നുള്ള അവസരം ലഭിക്കുന്നില്ല എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ടാക്കൂർ പറയുന്നു. അപ്പൊ അത്രയും അതിന്റെ പവർ എന്ന് പറഞ്ഞത് അത്രയാണ് രാധാകുണ്ഡത്തിന്. അപ്പൊ സാധാരണ എന്നല്ല, അതിഭക്തന്മാർക്ക് പോലും ആ രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നില്ല. അപ്പൊ അതിന്റെ ശക്തിയാണ് അത് പറഞ്ഞു തരുന്നത്. അടുത്തത് രാധകുണ്ഡത്തിൽ ഇരുന്ന് ജീവിക്കുമ്പോൾ എപ്രകാരം ഭഗവാനെ ചെയ്തിരുന്നുവോ ശരീരം ഉപയോഗിച്ച ശേഷം അപ്രകാരം അയാൾക്ക് രാധാദേവിയെ സേവിക്കാൻ കഴിയും. അപ്പൊ എന്താണ് രാധാകുണ്ഡത്തിന്റെ സമീപത്തിരുന്ന് അവിടെ ജീവിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാലും നമുക്ക് അതേപോലെ തന്നെ രാധാറാണിയെ സേവിക്കാൻ കഴിയും. അപ്പൊ രാധാറാണിക്കാണ് ശരിക്കും ആ രാധാകുണ്ഡത്തിന് ഇമ്പോർട്ടൻസ്. അപ്പൊ ഞാൻ പറഞ്ഞു രാധാറാണിനാണ് നമ്മള് ചെയ്യുന്നത്. അത് രാധാറാണിയിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മളെ ഭക്തന്റെ ഏറ്റവും ടോപ്പ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ രാധാറാണി ലെവലിലേക്ക് വരാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഗോപികുമാരെ ലെവലിലേക്ക് വരാന്ന് പറയാം. കാരണം ഭഗവാൻ ഇല്ലാതെ ഒരു നിമിഷം പോലും പറ്റാത്ത ഒരവസ്ഥ, അതാണ് രാധാറാണി അല്ലെങ്കിൽ ഗോപികന്മാരെ പറയുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞത്? അപ്രകാരം ചെയ്ത് രാധാദേവിയെ സേവിക്കുകയും ചെയ്യാം. രാധാദേവിയെ സേവിച്ചു കഴിഞ്ഞാലോ ഭഗവാനിലേക്കുള്ള യാത്ര എളുപ്പമാവുള്ളൂ. അതാണ് അതിൽ പറഞ്ഞത്. അപ്പൊ എന്താണ് നമ്മൾ ആ ഭക്തിയിലേക്ക് വരുമ്പോ അപ്പൊ മഞ്ചരികള് ഗോപികന്മാർ ഇതൊക്കെ അതിന്റെ പാർട്ടാണ്. ആ ലെവലിലേക്ക് ഭഗവാന്റെ സേവനത്തിലേക്ക് ഭഗവാന്റെ അതീന്ദ്ര സേവനത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകണം എന്ന് രാധാറാണിയോട് പ്രാർത്ഥിക്കുന്ന പോലെ തന്നെയാണ് അവിടെ എന്താ പറയുക രാധാകുണ്ഡത്തിലെ സ്നാനം ചെയ്യുന്നതും പ്രാർത്ഥനകൾ നടത്തുന്നതും. രാധാകുണ്ഡത്തിൽ കരയുള്ള താമസം പ്രതിദിന സ്ഥാനവും ഭഗവത് സേവനത്താൽ പരമകാഷ്ഠയാണ്. അപ്പൊ എന്താണ് അതേപോലെ തന്നെ രാധകുണ്ഡത്തിൽ അവിടെ സ്ഥാനവും അവിടെ പ്രതിദിന ഭക്തിയുത സേവനവും അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു വരുന്നത്രയുള്ളൂ. രാധാറാണി ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ രാധാറാണിയുടെ എന്തുണ്ടെങ്കിലും അത് അതിനേലും ഇമ്പോർട്ടന്റ് ആണ്. അത്രയും ആ വസ്തുക്കൾക്ക് മഹത്വമുണ്ട്. അപ്പൊ രാധാറാണിയുടെ എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞ് രാധാകുണ്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് അതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു. അപ്പൊ രാധാകുണ്ടിന് അത്ര അതായത് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വസ്തുക്കൾ അല്ലെ അത് വളരെ കുറവുണ്ടാവുള്ളൂ. വൈഡൂര്യം വജ്രം ഇതൊക്കെ കുറവുണ്ടാവുള്ളൂ. അത് സാധാരണ മണൽ പോലെ ഇരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ രാധാറാണിയുടെ രാധാകുണ്ട് എന്ന് പറഞ്ഞത് അപൂർവത്തിൽ അപൂർവമാണ്. അപ്പൊ അതിന്റെ പ്രത്യേകത ഭക്തിയുടെ ഏറ്റവും നിറകുടം എന്ന് പറയാം. അപ്പൊ അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അവിടെ ചെല്ലുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും. രാധാകുണ്ട സേവനം കൊണ്ട് ഗോപിമാരുടെ ശാശ്വതമായ മാർഗനിർദ്ദേശം തേടി ശ്രീരാധ റാണിയുടെ സേവകനായി അവസരം ലഭിക്കുന്നു. അപ്പൊ മാർഗനിർദ്ദേശം ഗോപികമാരുടെ ശാശ്വതമായ നിർദ്ദേശം. അപ്പൊ നമ്മള് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഗോപികന്മാരുടെ അഭിപ്രായങ്ങളാണ് തേടുന്നത്. ഞാൻ പറഞ്ഞു നമ്മളെ നാമം ജപിക്കുമ്പോൾ നമ്മളെ മുത്തുകളുടെ എണ്ണം തന്നെ 108 മുത്തുകളാണ്, നമുക്ക് അറിയാവുന്നതാണ്. അത് തന്നെയാണ് ഗോപികളുടെ മാർഗനിർദ്ദേശമാണ് നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? നമ്മൾ അതേപോലെ എത്താൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അവരെ കാൽപ്പാടുകളാണ് നമ്മൾ പിന്തുടരുന്നത്. അതാണ് ഓരോ മുത്തിനും അതിന്റെ പേരുകളുണ്ട്. അപ്പൊ അതിന്റെ പ്രത്യേകത അത് വിശാഖ ഇതാണ് നളിനി വിശാഖ എന്നൊക്കെ പറയില്ലേ, അത് അങ്ങനെയാണ് ആ മുത്തുകളുടെ എണ്ണം തന്നെ വരുന്നത്. അപ്പൊ 108 മുത്തുകളുടെ കൺസെപ്റ്റ്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഭക്തിയിലെ ഏറ്റവും പരമമായിട്ടുള്ളതാണ് ഭഗവാന്റെ ഒരു ഗോപികായി മാറാ.
അല്ലെങ്കിൽ ഗോപികന്മാരുടെ മാർഗങ്ങൾ നിർദ്ദേശിച്ച് അതിനനുസരിച്ചുള്ള സേവന കർമ്മങ്ങൾ ചെയ്യാന്നുള്ളത്. അതാണ് ഏറ്റവും വലിയൊരു ഭക്തൻ. അതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതെന്ന് പറഞ്ഞത് നമ്മള് യാത്ര എന്ന് പറഞ്ഞത് ഏറ്റവും ടോപ്പ്, ഭക്തിയുടെ ഏറ്റവും ടോപ്പ് ലെവലാണ്. അതാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സമ്പ്രദായങ്ങളിൽ നിന്ന് ഇത് ബുദ്ധിമുട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി എന്ന് പറഞ്ഞാൽ ഇതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് പരമാനന്ദമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പൊ അതിലേക്കാണ്. ബാക്കിയുള്ളതിൽ നമുക്ക് പറഞ്ഞിട്ടുണ്ട്, യോഗാഭ്യാസം പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങൾ കിട്ടും, വേറെ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങൾ കിട്ടും. അത് കമ്പാരിറ്റീവ്ലി ഇത്തിരി സ്പീഡിലും ആയിരിക്കും നമുക്ക് കിട്ടുക. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ജന്മാന്തരങ്ങള് നമുക്ക് വേണ്ടി വരും അയ ആനന്ദത്തിലേക്ക്, ആ സേവനത്തിൽ, ഭഗവാന്റെ സേവനത്തിലേക്ക് കിട്ടണമെങ്കിൽ. അതിന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രധാനമന്ത്രിയുടെ ഒരു സെക്യൂരിറ്റി സ്റ്റാഫായിട്ട് അല്ലെങ്കിൽ പ്രധാനമന്ത്രി അടുത്ത് സേവനങ്ങൾ ചെയ്യണമെങ്കിൽ അത്രയധികം എന്താണ് നിയമങ്ങളും അത്ര വലിയ പരീക്ഷകളും നമ്മൾ പാസ്സാകണം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഭക്തിയില്. ശരിക്കും പ്രേമ ഭക്തിയിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെതായ പല കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് എത്തില്ല. അപ്പൊ അതിന് നമ്മൾ നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ ആ സേവന മനോഭാവത്തിൽ കൂടി നമ്മൾ കടക്കണം. ഹരേ കൃഷ്ണ. ഇതൊരു ചെറിയ, ഞാൻ ഇന്നലെ തന്നെ തീർക്കായിരുന്നത്. പറഞ്ഞ പോയിന്റ്സുകൾ തന്നെയാണ് ഇതിലുള്ളത്. അപ്പൊ ഇതൊരു ചെറിയൊരു ശ്ലോകമാണ്. ആ ശ്ലോകത്തിൽ വരുന്നത് മെയിനായിട്ട് രാധാകുണ്ഡത്തിന്റെ പ്രയോറിറ്റി മാത്രം, ഇമ്പോർട്ടൻസ് മാത്രം പറയുന്ന ഒരു ശ്ലോകമാണ്. ഇതിൽ പറഞ്ഞ കൃഷ്ണന് തന്റെ പ്രേമഭാചനമായ അനേകം ഗോപികളിലേക്ക് ഏറ്റവും മികച്ച പ്രേമപാത്രൻ രാധാറാണിയാണ്. അപ്പൊ അനേകം ഗോപികന്മാരിൽ ആറ്റിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് രാധാറാണിയാണ്. അവിടെ ഏതാണ് ആ സരസിനെ പറ്റി രാധാറാണിക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത്. ആ സരസ് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് രാധാറാണിക്ക്. അപ്പൊ അത് രാധാറാണിക്ക് ഇമ്പോർട്ടൻസ് ഉള്ളത് കാരണം കൊണ്ട് ഭഗവാനും അതിനോട് അത്രയും അറ്റാച്ച്ഡ് ആണ്. അതാണ് പറയുന്നത്. അപ്പൊ അവിടെ നമ്മള് രാധാറാണിയുടെ ആ രാധാകുണ്ഡത്തിൽ നമ്മൾ സ്നാനം ചെയ്യുകയും അതേപോലെ തന്നെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കൃഷ്ണപ്രേമത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഇതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ഇത് കഴിഞ്ഞ് ചെറിയൊരു, ഞാൻ ഇന്നലെ തീർക്കാന്ന് വെച്ചാണ്. അതായത് ഓക്കെ, ഇതിൽ പറഞ്ഞതിൽ ഇതിൽ ക്വസ്റ്റ്യൻസ് ഇല്ലേ? ക്വസ്റ്റ്യൻസ് ഇല്ലല്ലോ മാതാജി? ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇട്ടിട്ടില്ലല്ലോ? അപ്പൊ അത് ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, അതാണ് ഇടാഞ്ഞത്. അപ്പൊ നമുക്ക് ഇനി ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിന്റെ ഒരു എക്സാം നടത്തണം. അപ്പൊ നമുക്ക് എക്സാം എന്നേക്ക് ചെയ്യാനാണ്? ഒരു 2 ദിവസം കഴിഞ്ഞ് എക്സാം ഇടട്ടെ? 10 ശ്ലോകം ഇല്ല. ശ്ലോകം പഠിക്കണ്ട. ശ്ലോകത്തില് ഓറലാണ്. ഓറലില് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത്രേ ഉള്ളൂ. രണ്ടാമത്തെ ശ്ലോകത്തിന്റെ ജസ്റ്റ് ഒന്ന് അതിന്റെ മീനിങ് ഒന്ന് പറയാ. അങ്ങനെ അതിനെ ഉദ്ദേശിക്കുന്നത്. പിന്നെ കുറച്ച് ജനറൽ ആയിട്ട് 1-2 ക്വസ്റ്റ്യൻസും ഓരോരുത്തരോട് 2 ശ്ലോകം ചോദിക്കുന്നു പറഞ്ഞല്ലേ? രണ്ട് ശ്ലോകം ജസ്റ്റ് നിങ്ങള് ശ്ലോകം ഒന്നും പഠിക്കണ്ട. പക്ഷെ എന്താ പറയുന്നത്, അതിന്റെ മീനിങ് എന്താണെന്നൊരു ഐഡിയ വരുത്താൻ വേണ്ടിയാണ് പറയുന്നത്. ഇപ്പൊ എത്ര ദിവസം വേണം? സാറ്റർഡേ. ഇന്ന് മൺഡേ അല്ലേ ആയിട്ടുള്ളൂ? സാറ്റർഡേ അല്ലേ? ഓക്കെ, സാറ്റർഡേ നമുക്ക് എക്സാം ചെയ്യാം. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞ് ഇനി നമുക്ക് ഈശാവാസ്യ ഉപനിഷത്തിന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഇന്ന് കഴിഞ്ഞിട്ട് മറ്റന്നാത്തോട്ട് ഈശാവാസ്യ ഉപനിഷത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നാളെ വേണ്ട. ഹരേ കൃഷ്ണ പ്രഭുജി, ജനറൽ ക്വസ്റ്റ്യൻ ചോദിക്കുമോ? പറയൂ മാതാജി. സുമമാതാജി, ജനറൽ ക്വസ്റ്റ്യനും ചോദിക്കുമോ? കേട്ടില്ലേ?
ജനറൽ ജനറൽ ക്വസ്റ്റ്യനും ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഒന്ന് വായിക്ക് കംപ്ലീറ്റ് ഒന്ന്. നമ്മളത് നിങ്ങൾ ഇതിന് കഴിഞ്ഞ് ശരിക്കും ഇത് ഭക്തിശാസ്ത്ര കോഴ്സ് എന്ന് പറയുമ്പോ കംപ്ലീറ്റ് ഇതാണ്. ഇത് നമ്മളിപ്പോ തേർഡ് ലെവൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ പോണ്. ഭക്തിശാസ്ത്രയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് റിട്ടേൺ എക്സാമും ഇതിന്റെ എല്ലാ കാര്യങ്ങളും വരും. അപ്പൊ അതിലേക്ക് പോവാൻ നമുക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ ഇപ്പോഴെ തന്നെ കുറച്ച് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. അത് പിന്നെ അതിന്റെ ഇത് പ്രഭു അതിലും പഠിപ്പിക്കുക. അത് തന്നെയാണ്. അതിലാണ് നമ്മൾ ശരിക്കും സീരിയസ് ആയിട്ട് അതിൽ പഠിപ്പിക്കും. അപ്പൊ അതില് കറക്റ്റ് എക്സാം ഉണ്ടാവും. ഇതേപോലെ തന്നെ അതിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കും. ശ്ലോകങ്ങൾ ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകങ്ങളുണ്ട്. 4 ശ്ലോകം ബൈഹാർട്ട് ചെയ്യണം. ഫസ്റ്റത്തെ 4 ശ്ലോകങ്ങൾ ബൈഹാർട്ട് ചെയ്യണം. അങ്ങനെ എല്ലാത്തിലും വരും. ഭഗവതയിലും വരുമ്പോഴും കുറെ 10, 40, 45, 50 അങ്ങനെ ശ്ലോകങ്ങൾ ബൈഹാർട്ട് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ഈശാവാസ്യ ഉപനിഷത്തിലും ചെയ്യണം. അപ്പോ ഇപ്പോഴേ തന്നെ നിങ്ങൾ ട്രൈ ചെയ്താൽ നല്ലതായിരിക്കും. ഞാൻ അതൊന്നുകൊണ്ട് ചോദിച്ചിട്ട് പറയാം എങ്ങനെ ക്വസ്റ്റ്യന്റെ പാറ്റേൺ എങ്ങനെ. ഞാൻ മാതാജിക്ക് ഹിന്ദു മാതാജിക്ക് അതിന്റെ മെസ്സേജ് ഇടാം, അല്ലെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പൊ അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ജനറൽ ക്വസ്റ്റ്യൻ വേണ്ടെന്ന് പറഞ്ഞാൽ ജനറൽ ക്വസ്റ്റ്യൻ ഞാൻ പറയില്ല. അങ്ങനെ എനിക്ക് പ്രൊസീജിയർ ഒന്നും അറിയില്ല ഇവിടെ ചെയ്യണം. അതേപോലെ തന്നെ ആയിരിക്കും. ഓക്കെ, അതൊന്ന് ക്ലിയർ ചെയ്താൽ മതി. അതായത് 2 ശ്ലോകം വെച്ചിട്ട് ഓരോരുത്തരോടും 2 ശ്ലോകത്തിന്റെ ട്രാൻസ്ലേഷൻ ആണ് ചോദിക്കുന്നത്. അത് മാത്രം ചോദിക്കുള്ളൂ, അല്ലെങ്കിൽ വേറെ ക്വസ്റ്റ്യൻസ് വരുമോ എന്ന് അത് ചോദിക്കും. അത് ഞാൻ മെസ്സേജ്. ഓക്കെ ഓക്കെ, മാതാജി ഒന്ന് ഹിന്ദു മാതാജി ഒന്ന് കൺഫേം ചെയ്താൽ മതി. ചോദിച്ചൊന്ന് ക്ലിയർ ചെയ്താൽ മതി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്തത് ഈശാവാസ്യ ഉപനിഷത്തിന്. അതിൽ 18 ശ്ലോകങ്ങളാണുള്ളത്. അതില് ശരിക്കും മറ്റുള്ള ഉപനിഷത്തുകളിൽ നിന്നും ഈശാവാസ്യ ഉപനിഷത്തിന് നമുക്കറിയാം 108 ഉപനിഷത്തുകൾ ഉണ്ടെന്നറിയാം. അതില് ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു ഉപനിഷത്താണ് ഈശാവാസ്യ ഉപനിഷത്ത്. അപ്പൊ ഈശാവാസ്യന് ഈശ്വരൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ഉപനിഷത്താണ്. ബാക്കിയുള്ള കൂടെ ഇൻഡയറക്റ്റ് ആണ്. ഇത് ഡയറക്റ്റ് നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. അത് യജുർവേദത്തിൽ തന്നെയുള്ള ഒരു പാർട്ടാണ്. മറ്റുള്ള ചില ഇതിൽ എന്നൊക്കെ പറഞ്ഞാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഉള്ളതാണ്. ശരിക്കും വേദങ്ങളിൽ ഉള്ളത് ഏത് ഉപനിഷത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശാവാസ്യ ഉപനിഷത്താണ്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ഈശാവാസ്യ ഉപനിഷത്ത് ഉണ്ട്. ഈശാവാസ്യ ഉപനിഷത്തില് ബേസിക് ആയിട്ട് പറയണത് എത്രയുള്ളൂ, ഈശ്വരനാണ് അല്ലാതെന്നുള്ള ഒരു ഇത്. അതാണ് ഭക്തിയാണ് ശരിക്കും ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്നത്. മറ്റുള്ള തത്വജ്ഞാനങ്ങളെ കുറെ ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇതിൽ ശരിക്കും ഭക്തിനെ മേറ്റ് എല്ലാതും ഭഗവാനാണ്, ഭഗവാന്റെ ആ ശക്തിയാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതില് എല്ലാത്തിലും, അതായത് ഏറ്റവും ടോപ്പിലുള്ള, അതായത് വ്യക്തതയും അവ്യക്തതയും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഇതാണ് ഈശാവാസ്യ ഉപനിഷത്ത്. അതിലേക്ക് നമുക്ക് കടക്കാം. പിന്നെ വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് നിർത്താം. മറ്റന്നാൾ തൊട്ട് ഈശാവാസ്യ ഉപനിഷത്ത് നാളെ ഫ്രീ എടുക്കാം. പിന്നെ നിങ്ങൾ ഈശാവാസ്യ ഉപനിഷത്തേക്ക് വാങ്ങിക്കാൻ കഴിയുന്നവര് വാങ്ങിക്കാം. കാരണം അതും ഇതുപോലെ തന്നെ 40-50 രൂപ വരെ ബുക്കുള്ളൂ. ചെറിയൊരു ബുക്കാണ് അത്. ഇതുപോലെ തന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെത്തും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങിക്കാം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. ശരിക്കും ഉപനിഷത്തുണ്ടല്ലോ അത് ശരിക്കും. അപ്പൊ അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ഉപനിഷത്തൊക്കെ വായിക്കുക കേൾക്കുക എന്നൊക്കെ പറഞ്ഞാൽ തന്നെ വളരെ അപൂർവമാണ്. നമുക്കത് സാധാരണ ഇതിന് ഉപനിഷത്തും പുരാണവും തമ്മിലുള്ള വ്യത്യാസത്തിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉപനിഷത്തിലെ ജ്ഞാനവും പുരാണങ്ങളിലെ ആ കഥകളായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ആ ജ്ഞാനം ശരിക്കും നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ശരി, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് സ്റ്റോപ്പ് ചെയ്യാം. മറ്റന്നാൾ തൊട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നാളില്ല. ഓക്കെ, നമ്മളിലിപ്പോ എല്ലാവരും ഇതിൽ 4 ജപം ജപിക്കുന്നവരല്ല എല്ലാവരും? ഓക്കെ, 8 പേരെ ജപിക്കുന്നവരുണ്ട് അതില്? 8 മാല ജപിക്കുന്നവരുണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ 4-ന്ന് ഈശാവാസ്യ ഉപനിഷത്ത് എത്തുമ്പോഴേക്കും നമ്മൾ ഉള്ളില് നിയമമില്ല, പക്ഷെ ഉള്ളില് നമ്മൾ 8 മാലെങ്കിലും ജപിക്കണം.
കാരണം നമ്മൾ കുറച്ചും കൂടെ അടുക്കണം പല കാര്യങ്ങളിലേക്ക്. അപ്പൊ നമ്മള് ഭഗവാന്റെ ഒരു കാര്യം നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ നമ്മള് അതിലേക്ക് പതുക്കെ ഇൻട്രസ്റ്റ് കുറയും. ശരിക്കും പറയാൻ ഭഗവത്ഗീത പോലെ അല്ല മറ്റുള്ള സബ്ജക്റ്റുകൾ. അപ്പൊ ഇത് നോക്കുമ്പോ അറിയും, ഉപദേശാമൃതം നിങ്ങൾക്ക് ഇതും അറിയുമ്പോ നമുക്ക് അത്ര ഗീത പോലെ നമുക്ക് അത്ര ഇത് തോന്നൂല. ഇത് ഫുള്ള് ഭക്തിയായി മാറി. അത് രാധാകൊണ്ടൊക്കെ പറഞ്ഞു അങ്ങനെ ഭക്തിയിലാണ് പറയുന്നത്. അപ്പൊ അതിലേക്ക് കടക്കണമെങ്കിൽ കുറച്ച് നമ്മളെ സൈഡിലും കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത് 4 മാല ജപിക്കുന്നവര് 6 അല്ലെങ്കിൽ 8ലേക്ക് പതുക്കെ കടക്കാം. അത് നിർബന്ധമല്ല, 4 മാലയാണ് അറ്റ്ലീസ്റ്റ് 3rd ലെവലിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് മറ്റന്നാൾ ചെയ്യാം. എക്സാം ശനിയാഴ്ച. അത് മാതാജി ഒന്ന് കൺഫേം ചെയ്തിരിക്കും കേട്ടോ. ശരി, നമുക്ക് എല്ലാവരും ഇനി വീഡിയോ ഓൺ ചെയ്യണം. ഇന്ന് പോട്ടെ, അടുത്ത ക്ലാസ്സിൽ വീഡിയോ ഓൺ ചെയ്യണം കേട്ടോ. എല്ലാവരും അത്ര ബുദ്ധിമുട്ടുള്ളവർ മാത്രം വീഡിയോ ഓഫ് ചെയ്തേക്കാം. ശരി. അപ്പൊ നമ്മൾ ബിന്ദു മാതാജി ഇപ്പൊ ഒരു കാര്യം കൂടെ, നമുക്ക് ഇപ്പൊ നമ്മള് ഡിവോട്ടീസ് വളരെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്താ കാര്യം എന്ന് മനസ്സിലാവുന്നില്ല. അവർ 4 മാല ജപിക്കാത്തത് കാരണം കൊണ്ടാണോ, അല്ലെങ്കിൽ ക്ലാസിന്റെ വല്ല ഇഷ്യൂസ് ആണോ? 6 മണിയുടെ ബാച്ചില് കുറച്ച് പറ്റാതെ മറ്റേ ബാച്ചിലേക്ക് പോയി. ഏത് ബാച്ചിലേക്ക്? 3 മണിയുടെ വൈകിട്ടുള്ള ബാച്ചിലേക്ക് മാറി. അതിലേക്ക് മാറിയിട്ടുണ്ടല്ലേ കുറച്ച് പേര്. പിന്നെ ലെവൽ 2-ല് എന്തോ അമ്മയ്ക്ക് സുഖമില്ലാണ്ട് മാതാജിക്ക് പറ്റാതെ ഇപ്പൊ വീണ്ടും ലെവൽ 2 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും അല്ലെ? ഓക്കെ. ശരി മാതാജി. ഓക്കെ, അറിഞ്ഞിരിക്കണം അത്രേ ഉള്ളൂ. ഓക്കെ, ശരി, നമുക്ക് നിർത്താം. വാഞ്ചകൽപത രൂപേച്ച കൃപാസിന്ദേവച്ച പതിനം ഭാവനേപി വൈഷ്ണവേഭ്യ നമോ അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ജഗവാദിക്ക് ജഗദേവിക്ക്. ഹരേഷ്ണ. എല്ലാവർക്കും പ്രണാമം. മറ്റന്നാൾ കാണാം. നാളെ കഴിഞ്ഞിട്ട് മറ്റന്നാൾ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.